Hi friends, welcome back to our channel. Dairy Farm Instructor സിലബസുമായി ബന്ധപ്പെട്ട് തൊഴിൽ വാർത്തയിൽ വന്ന ചെറിയൊരു ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ആക്ച്വലി ഡയറി ഫാം ഇൻസ്ട്രക്ടർ സിലബസ് എന്ന് പറയുന്നത് സയൻസ് വിഷയത്തിൽ ആഴത്തിലുള്ള അറിവുള്ളവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു സിലബസാണ് ആക്ച്വലി ഈ ഒരു ഡയറി ഫാം ഇൻസ്ട്രക്ടർക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ അവർ പറയുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ അല്ലായിരുന്നു PSC പറഞ്ഞിട്ടുണ്ടായിരുന്നത്. PSC ഇതിന് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്രീ ഡിഗ്രിക്ക് ബയോളജിയോ അല്ലെങ്കിൽ കണക്കോ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഡിഗ്രിക്ക് ഇതല്ലാത്ത സബ്ജക്റ്റുകളുള്ള ഒരുപാട് സ്റ്റുഡൻസ്, അത് സയൻസ് ഇതര വിഷയങ്ങൾ പഠിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ ഈ ഒരു എക്സാമിനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ഇത് വളരെ കട്ടിയായിട്ടുള്ള ഒരു സിലബസ് ആയിട്ടാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സയൻസുകാർക്ക് മാത്രമായിട്ട് ഡിഗ്രി സയൻസ് എന്നൊരു ക്വാളിഫിക്കേഷൻ PSCക്ക് വെക്കാമായിരുന്നു എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഡയറി ഫാം ഇൻസ്ട്രക്ടർ നമ്മൾ പഠിച്ചു പോകുന്നത്? സോ ഇതിനായിട്ട് നമ്മൾ മെയിനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓരോ ടോപ്പിക്കിൽ നിന്നും വരുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇനി കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ മുന്നിലുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിനെ കുറിച്ചും ഇൻഡെപ്ത് ആയിട്ടുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം. സോ അതിനായിട്ട് തന്നെ ക്യാപ്സ്യൂൾ ഫോമിൽ ഞങ്ങൾ മെറ്റീരിയൽസ് നൽകുന്നുണ്ട്. ഓരോ ടോപ്പിക്കിൽ നിന്നും വരാൻ സാധ്യതയുള്ള എല്ലാ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള മെറ്റീരിയൽസാണത്. ഓക്കെ, ക്യാപ്സ്യൂൾ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു തവണ റീഡ് ചെയ്താൽ പോലും നിങ്ങൾക്കത് ക്ലിയർ ആവുന്ന രീതിയിലാണ് മെറ്റീരിയൽ നമ്മൾ നൽകുന്നത്. സോ അതുകൊണ്ട് അത് നമ്മളുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ താഴെ ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് നൽകുന്നുണ്ട്. സോ അതിലോട്ടൊന്ന് ജോയിൻ ആവുക കേട്ടോ. താങ്ക് യു.